രത്നങ്ങൾ സിലോണിൽ നിന്നാണ് ഇവിടെ അധികമായിട്ട് വരുന്നത്. രാജസ്ഥാനിലെ ജയ്പൂരിലും രത്നങ്ങൾ കട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് കൊളംബിയയിൽ മൈൻ ചെയ്തിട്ടുള്ള മരതകം രാജസ്ഥാനിൽ പോയി അവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ പല വ്യക്തികളും കൊണ്ട് തരാറുണ്ട്. അതിൽ നല്ല വ്യക്തിയുടെ അടുത്ത് നല്ല രത്നങ്ങൾ കിട്ടും, നല്ലത് മാത്രമേ ഇവിടെ ഉപയോഗിക്കാറുള്ളൂ. ക്യാരറ്റിന് 500 രൂപയുള്ള മുതൽ 5000 രൂപയുള്ള വരെ രത്നങ്ങൾ ഒരേ കാറ്റഗറിയിലെ നമുക്ക് കാണാൻ പറ്റും. കറുപ്പ് കുത്തും പൊട്ടുള്ളതും മറ്റുള്ളവർ ഉപയോഗിക്കാത്തതുമായ ഫ്രഷ് പുതിയ സാധനം വെച്ച് പെട്ടെന്ന് ഫലങ്ങൾ തരുന്നതായിട്ട് ഇവിടെ പലർക്കും കണ്ടിട്ടുണ്ട്. നവരത്നങ്ങൾ വെച്ചാൽ പലർക്കും ഒരു ഗുണവും കിട്ടിയില്ല എന്ന് പറയും. നമുക്ക് മിനിമം 2 ക്യാരറ്റെങ്കിലും ഒരു രത്നം വേണം. നവരത്നത്തിൽ ഓരോന്ന് അതിൻ്റെ 1/5 അംശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഫലം തരാണ്ട് പോവുകയാണ്. നമ്മൾ ഡോക്ടർമാർ പറയും വിറ്റാമിൻ ബി പറഞ്ഞാൽ ബി കോംപ്ലക്സ് കഴിക്കാൻ. അപ്പം നമ്മളെല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു ടോണിക് കഴിച്ചാൽ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. അതേമാതിരി തന്നെ രത്നങ്ങളും ഏത് ഗ്രഹമാണോ നമുക്ക് ഗുണം ചെയ്യേണ്ടത് ആ ഗ്രഹത്തിൻ്റെ രത്നം ധരിക്കുക. ഉദാഹരണത്തിന് വ്യാഴ അനുകൂലമല്ലെങ്കിൽ മഞ്ഞപ്പുഷ്യരാഗം ധരിച്ചാൽ അയാൾക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്നതും നല്ല ശമ്പളവും കിട്ടി സമ്പാദിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. പല ആശാരിമാർ കൂലിപ്പണിക്കാർ വരെ ഇവിടെ വന്നിട്ടുണ്ട്. അവർ വില കുറഞ്ഞ രത്നങ്ങൾ മേടിച്ച് അവർക്ക് സ്ഥിരം കൂലി കിട്ടുകയും നല്ല ജോലി കിട്ടി സമ്പാദിക്കാൻ പറ്റിയ അനുഭവമുണ്ട്. വീടുണ്ടാക്കാണ്ട് തിരിഞ്ഞു കളിച്ച പല കൂട്ടരും എന്നെ സമീപിച്ചിട്ടുണ്ട്. എന്താണ് കാതരണം? അങ്ങനെ അവരുടെ കാരണം ഗ്രഹനില നോക്കി കയ്യിലതും നോക്കി ഞാൻ കൊടുത്തിട്ട് സ്വന്തമായി വീടുണ്ടാക്കി നല്ല നിലയിലെത്തിയവർ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. അവർ അവരുടെ സഹോദരന്മാർ, സ്നേഹിതന്മാർ, അവരെ മക്കൾ ഇവരെയൊക്കെ കൂട്ടി വന്ന് രത്നം ധരിച്ച അനുഭവം ഇവിടെ ഒരുപാട് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരാൾ ദുബായിൽ നിന്നൊരു രത്നം മേടിച്ചു, ഒരു എഞ്ചിനീയർ വന്നിരുന്നു. അപ്പം ദുബായിൽ നിന്ന് രത്നം മേടിച്ചു, ഒരാഴ്ച കൊണ്ട് അയാളുടെ ജോലി പോയി. അത് ഇന്ദ്രനീലമായിരുന്നു. അവിടെ ഇറാനീസ് ട്രീറ്റഡ് ഐറ്റം ആയിരുന്നു കൊടുത്തിരുന്നത്, ട്രീറ്റഡ് കളർ മുക്കിയ രത്നങ്ങൾ. അത് സാധാരണക്കാർക്ക് മെഷീനിൽ വെച്ചാലും അറിയില്ല. അങ്ങനെ അത് കണ്ടുപിടിക്കാൻ പറ്റിയ അയാൾ വെച്ചു, ജോലി പോയി. ഇവിടെ അച്ഛനെ കൊടുത്തു, അച്ഛൻ്റെ വീട്ടിൽ 3 അന്ന് കള്ളം കയറി. അങ്ങനെ പല അനുഭവം വന്നപ്പോൾ അയാൾ ഇവിടെ വന്നു. അവിടുത്തെ ഒരു ഡോക്ടർ പറഞ്ഞു ഇന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയി നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്നു. ഞാൻ രത്നം കൊടുത്തു. അവന് അയാളുടെ മകന് ദുബായിൽ തന്നെ നല്ല ജോലി വീണ്ടും കിട്ടുകയും ഇപ്പം സുഖമായിട്ട് ജീവിക്കുന്നുമുണ്ട്. അങ്ങനെ പല കൂട്ടർ അനുഭവങ്ങളെ കൊണ്ട് ദുബായിൽ നിന്നും മറ്റ് പല പ്രദേശങ്ങൾ, ബാംഗ്ലൂര്, പുട്ടപ്പർത്തി, ഇങ്ങനെ ഒരുപാട് ബാബാ ഭക്തന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. സായി ഭക്തന്മാരുടെ അനുഭവം പല അതിശയങ്ങളും ഉള്ളതാണ്. അവർക്ക് മോതിരം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അന്ന് തന്നെ ബാബയുടെ അനുഭവങ്ങൾ അവർക്ക് പലതും സ്വപ്നത്തിലും പല ജോലിയിലും ഒക്കെ വന്ന അനുഭവങ്ങൾ അവർ വന്ന് പറയാറുണ്ട്. അങ്ങനെ അവർ അവരുടെ മക്കൾക്കും അവരുടെ കുടുംബത്തിലെ പലവർക്കും കൊടുത്തായിട്ട് ഇവിടെ അനുഭവങ്ങളുണ്ട്. സത്യസായി സേവാ സംഘടനയുടെ ബ്ലാത്തികുളം കൺവീനറാണ്. അപ്പോൾ അവിടെ ഉള്ള പല ഭക്തന്മാരും എൻ്റെ അടുത്ത് വന്ന് കൺസൾട്ട് ചെയ്ത് രത്നങ്ങൾ വെച്ചിട്ടുണ്ട്. ഞാൻ ബാബയെ പ്രാർത്ഥിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജാതി മതഭേദമന്യേ അവിടെ എല്ലാവരും വരുന്നുണ്ട്. കൊടുത്താൽ ഉടനെ ഫലങ്ങൾ പലർക്കും പെട്ടെന്ന് അനുഭവപ്പെട്ടതായിട്ട് എനിക്കുണ്ട്. ഇന്ന് തന്നെ ഒരു സ്ത്രീ വന്നു, അവരെ മരുമകൻ ദുബായിലാണ്. വന്നിട്ട് ധർമ്മരാജ് സാറ് പറയുന്നതാണ് എനിക്ക് ദൈവത്തിൻ്റെ മാതിരിയാണ്, അങ്ങേര് പറഞ്ഞാൽ ഞാനൊക്കെ ചെയ്തോളാം. പക്ഷെ അവൻ്റെ അനുഭവം എന്താണെന്ന് വെച്ചാൽ രത്നം കൊടുത്ത അന്ന് തന്നെ ചുറ്റും സർപ്പങ്ങളും സായിബാബയെന്നെ അവനെ കണ്ടിരിക്കുന്നു. അതേസമയത്ത് അവൻ സായിബാബ അവനോട് ഇങ്ങോട്ട് പാമ്പിൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പാമ്പല്ലേ, ധൈര്യമായിട്ട് വാ, കയ്യിൽ മോതിരമുണ്ട്, അത് നിന്റെ രക്ഷാകവചാണ്, നീ വന്നോന്ന് പറഞ്ഞു. പിന്നെ ബാബ പോയിരിക്കുന്ന തീൻ്റെ അകത്താണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ തീൻ്റെ അകത്തേക്ക് വരാൻ പറഞ്ഞപ്പം പറഞ്ഞു, പേടിയാണ് ബാബ, മോതിരം കൈവിനുണ്ട്, ധൈര്യമായിട്ട് വന്നോന്ന് പറഞ്ഞു. പിന്നെ കടലിൻ്റെ അകത്ത് ഷിർദി ബാബയും സത്യസായും കൂടെ നിൽക്കുന്ന കണ്ടു. അപ്പോഴും അവനോട് കടലിലേക്ക് വരാൻ പറഞ്ഞു. അവൻ പേടിച്ചു, ധൈര്യമായിട്ട് വാ, കയ്യിൽ മോതിരം ഉണ്ടല്ലോ, എന്തിനാ നീ ഭയപ്പെടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് കൊടുത്ത മോതിരത്തിൻ്റെ അളവ് അവനെ വല്ലാത്തൊരു വിശ്വാസത്തിലേക്ക് അറിയിച്ചു. അത് മുസ്ലിം ഒരു പയ്യനായിരുന്നു. പലർക്കും ഇവിടുന്ന് കൊടുത്തിട്ട് ബാബനെ സ്വപ്നത്തിലും പല ദർശനങ്ങളും കിട്ടിയായിട്ട് അനുഭവങ്ങളുണ്ട്. കുട്ടികൾ പരീക്ഷ പാസ്സാവുന്നു, നല്ല ജോലി കിട്ടുന്നു, വിവാഹം പെട്ടെന്ന് നടക്കുന്നു. ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ആൾ, അയാളുടെ ഫ്രണ്ടിൻ്റെ മോൾ 28 വയസ്സായി കല്യാണം നടക്കുന്നതെന്ന് പറഞ്ഞു. ജാതകം നോക്കി കൊടുത്ത് പിറ്റത്തെ മാസം ആ കുട്ടി കല്യാണക്കത്തായിട്ട് എൻ്റെ അടുത്ത് വരുന്നു. കല്യാണം ഉറച്ചു, അങ്കിൾ എന്തായാലും വരണം എന്ന് പറഞ്ഞു. അങ്ങനെ പല അനുഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ചില കുട്ടികൾ പണി കിട്ടി, പെട്ടെന്ന്
മുട്ടായികൾ ഒക്കെ കൊണ്ടുതരും, കേക്ക്, ഇതൊക്കെ. അപ്പം ജോലി പെട്ടെന്ന് കിട്ടിയ അനുഭവമാണ് അവർക്കുള്ളത്. ഒരുപാട് സാധുക്കളുണ്ട്. ഇതിൻ്റെ പൈസ ഞാൻ കുറേയൊക്കെ സത്യസായി സംഘടനയിൽ സർവീസിനാണ് ഉപയോഗിക്കാറ്. സാധുക്കൾക്ക് അന്നദാനം. ഇവിടെ ഞങ്ങൾ സംഭാര വിതരണം ഉണ്ടായിരുന്നു, അതെല്ലാ കൊല്ലവും നടത്താറുണ്ട്. ഒരു ദിവസം 1500 മുതൽ 2000 ആൾക്കാർ സംഭാരം ഈ മുട്ടായിത്തരൽ വന്ന് കുടിച്ചു പോകാറുണ്ട്. കോഴിക്കോട് നഗരം കുറച്ച് മുന്നേ ബോംബുകൾ പൊട്ടി മൊയ്തീൻ പള്ളി റോഡിൽ അലയുമ്പോൾ പീടികളെല്ലാം കത്ത്, 90 പീടികളെല്ലാം കത്തിയപ്പോൾ ഇവിടെ സത്യസായി സേവാ സംഘടനക്കാർ ഞങ്ങളുടെ ഈ മോര് വിതരണം ചെയ്ത് അവരെയൊക്കെ ഒരുപാട് ദാഹശമനത്തിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് ഞങ്ങൾ കിറ്റുകൾ കൊടുത്തും, കിറ്റ് മീൻസ് അരി, പച്ചക്കറി, പരിപ്പ്, പഞ്ചസാര, ചായപ്പൊടി, അങ്ങനെ പലതും കൊടുത്തു അവരെ സന്തോഷിപ്പിക്കണം. സാധുജനങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുത്ത് ഞങ്ങളുടെ ദത്തെടുത്ത ഗ്രാമത്തിലേക്ക് ഈ അരികൾ കൊണ്ടു കൊടുക്കുമായിരുന്നു. അത് എല്ലാ വർഷവും മാസത്തിലോ കൊല്ലത്തിലോ അത് ചെയ്യാറുണ്ട്. എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഞാൻ സത്യസായി സംഘടന സജീവമായി പ്രവർത്തിക്കും. ഞങ്ങളവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. അത് കാര്യമായിട്ട് എന്താ വെച്ചാൽ 18 ഡോക്ടർമാർ ഞങ്ങളുടെ പാനലിലുണ്ട്. എല്ലാ ആഴ്ചയും ഞായറാഴ്ചയിലാണ് ഇത് നടത്താറ്. 100 മുതൽ 180 വരെ പേഷ്യൻസിന് സൗജന്യമായി ഡോക്ടർമാർ പരിശോധിച്ച് മരുന്നുകൾ ഞങ്ങൾ സൗജന്യമായി കൊടുക്കാറുണ്ട്. പിന്നെ ബാലവികാസ് കുട്ടികൾക്ക് അവിടെ ഞങ്ങളുടെ ഗുരുക്കന്മാർ, സത്യസംഘടനയുടെ ഗുരുക്കന്മാർ അവർക്ക് ക്ലാസ് എടുത്ത് അവരെ നല്ല നിലയിൽ നല്ല സ്വഭാവം ഉണ്ടാക്കാനും അച്ഛനും അമ്മയോട് എങ്ങനെ പെരുമാറണമെന്നും പഠിപ്പിക്കാറുണ്ട്. അവിടെ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വയറ് നിറയെ കൊടുക്കാറുമുണ്ട്. പിന്നെ അവരുടെ പുരകൾ റിപ്പയർ ചെയ്യാനും പിന്നെ അത് പുതിയ പുര കെട്ടിക്കൊടുക്കാനുമുള്ള പല നീക്കങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഗ്രാമസേവയുടെ ഒരു ഭാഗമാണത്. സത്യസേവ സംഘടന ഇപ്പം പല കൂട്ടരും പല നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഫാമിലി സപ്പോർട്ട് വെച്ചാൽ ഞങ്ങൾ 10 ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സാണ്. അതിൽ പല കൂട്ടരും രത്നങ്ങളും ഫൈനാൻസും ഇത് മറ്റിതിലേക്കും ഒക്കെ തിരിഞ്ഞു. പക്ഷേ രത്നത്തിൽ ഞാൻ മാത്രമേ നിന്നിട്ടുള്ളൂ. മറ്റുള്ളവരൊക്കെ ബാങ്ക് ഇടപാടും മറ്റുമായിട്ട് ജീവിച്ചു പോരുകയാണ്. വില്ലങ്ങാടി കച്ചവടം എന്ന് പറഞ്ഞപ്പോൾ ഒന്നും വില്ലങ്ങാടിയിലെ കച്ചവടമൊക്കെ വളരെ മോശം എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ വാടക കൊടുക്കുക ചെയ്തിരിക്കുന്നത്. എൻ്റെ ഭാര്യ, ഒരു കുട്ടി, ഒരു മകളാണ്. മകളിപ്പോൾ ടി സി എസിൽ ജോലി ബാംഗ്ലൂർ ചെയ്യുകയാണ്. ബിടെക് എഞ്ചിനീയറാണ്. അവൾക്കും ഇത് രത്നത്തിനെ പറ്റി കുറച്ചൊക്കെ അറിയാം. അവൾ അവിടെ ഇൻ്റർവ്യൂവിന് പോയപ്പം അവിടുത്തെ വലിയ മാസ്റ്റർ രത്നത്തിനെ പറ്റി അവളോട് ഒരുപാട് ചോദിച്ചു. അവൾ ഒരുപാട് പറഞ്ഞു കൊടുത്ത വാക്ക് യുവർ അപ്പോയിൻറ്റഡ് എന്ന് സഡനായിട്ട് പറയേണ്ട വന്നിട്ടുണ്ട്. ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഭാഗ്യരത്നങ്ങൾ മനുഷ്യന്റെ ഭാഗധേയം നിർണയിക്കുമെങ്കിൽ അവയുടെ ഒറിജിനാലിറ്റി ഉറപ്പാക്കപ്പെടേണ്ടത് തന്നെയാണ്. നിധി ജെംസ് ആൻഡ് ജ്വല്ലറി ലക്ഷ്യമിടുന്നതും അതിൽ തന്നെയാണ്. ഗുണമേന്മയേറിയ ഭാഗ്യരത്നങ്ങളുടെ വിപണനത്തിൽ അന്നും ഇന്നും എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ സ്ഥാപനത്തിന് ഞങ്ങൾ എല്ലാ ആശംസകളും നേരുന്നു. അതിന്റെ സാരഥിയായ ധർമ്മരാജന് തന്റെ സ്ഥാപനത്തെ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുവാൻ കഴിയട്ടെ. ഇതോടെ ഇന്നത്തെ വിജയവീതി ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ.
ശനിദോഷം മാറാൻ വേണ്ടി നമ്മൾ ഏത് രത്നം ധരിക്കണം? ശനിദോഷം മാറാൻ വേണ്ടി നമ്മൾ ഏത് രത്നം ധരിക്കണം? ഈ പറഞ്ഞ ചോദ്യത്തിനുള്ള ശരിയുത്തരം ഒരു മണിക്കൂറിനകം ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിച്ചറിയിക്കുക. വിളിക്കേണ്ട ഞങ്ങളുടെ ഫോൺ നമ്പർ 9349130555. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി 9349130555.